ജലദോഷം പിടിപെടുമ്പോൾ ഏറ്റവും മികച്ച പ്രതിരോധം നിങ്ങളുടെ പഴക്കൊട്ടയിലായിരിക്കാം. ഓറഞ്ചും പേരക്കയും വിറ്റാമിൻ സി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ശല്യപ്പെടുത്തുന്ന ജലദോഷത്തെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വാഴപ്പഴം തൊണ്ടയെ ശമിപ്പിക്കുന്നു. അതേസമയം മാതള നാരങ്ങയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ വീക്കം കുറയ്ക്കാനും പ്രവർത്തിക്കുന്നു. ഈ പഴങ്ങൾ സുഖപ്പെടുത്തുക മാത്രമല്ല ആശ്വാസം നൽകുകയും ചെയ്യുന്നു. ഓരോ കടിയിലും ഊഷ്മളമായ ആലിംഗനം. പ്രകൃതിയിൽ നിന്നും നമ്മെ പോഷിപ്പിക്കുന്നതിനുള്ള മാർഗമുണ്ട്. ഏറ്റവും ലളിതമായ പരിഹാരങ്ങൾ അവയാണ് ഏറ്റവും ഫലപ്രദവും. ഇഫ് യു ലവ് ടു വാച്ച് ദിസ് വീഡിയോ, യു can like, share and subscribe.